ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു ഫിലിമിബീറ്റ് മലയാളം. വെള്ളിയേട്ടനില്ലാതെ മലയാളികൾക്ക് ഒരാഘോഷവും ഉണ്ടാവാറില്ലെന്ന സ്ഥിതിവിശേഷമായിരുന്നു കുറച്ചു നാൾ മുൻപ് വരെ. വിവിധ ചാനലുകളിലായി നിരവധി തവണയാണ് ഈ സിനിമ സംപ്രേക്ഷണം ചെയ്തത്. അതിനാൽ തന്നെ ചിത്രത്തിലെ ഡയലോഗുകളും ആക്ഷനും ഒക്കെ പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. മമ്മൂട്ടിയുടെ കരിയറിലെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് അറയ്ക്കൽ മാധവനുണ്ണിയെന്ന് നിസ്സംശയം പറയാം. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈല സംവിധാനം ചെയ്ത് റിലീസ് ചെയ്തിട്ട് 19 വർഷം പിന്നിട്ടിരിക്കുകയാണ്. വെള്ളിയേട്ടൻ റിലീസ് ചെയ്തിട്ട് 19 വർഷമായത് ആരാധകർ ആഘോഷമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ രസകരമായ ട്രോളുകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശോഭന, പൂർണിമ, മനോജ് കെ ജയൻ, സിദ്ദിഖ്, സുധീഷ്, വിജയകുമാർ, ഇന്നസെന്റ്, സായ്കുമാർ, എൻ എഫ് ഫർഗീസ്, ക്യാപ്റ്റൻ രാജു, സുകുമാരി തുടങ്ങി വൻ താരനിരയായിരുന്നു ചിത്രത്തിനായി അണിനിരന്നത്. ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച വിജയം സ്വന്തമാക്കിയ സിനിമയ്ക്ക് റീമേക്ക് പതിപ്പുകളും ഒരുങ്ങിയിരുന്നു. മലയാളത്തിന്റെ എല്ലാമെല്ലാമായ സംവിധായകരിൽ ഒരാളാണ് ഷാജി കൈലാസ്. മാസ് ഡയലോഗുകളും ആക്ഷനുമായി പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകളുമായാണ് അദ്ദേഹം എത്താറുള്ളത്. മുൻനിര താരങ്ങൾക്കെല്ലാം കരിയർ ബ്രേക്ക് ചിത്രങ്ങളായിരുന്നു ഈ സംവിധായകൻ സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെ പല സിനിമകളും ഇന്നും പ്രേക്ഷകർ വിടാതെ കാണാറുമുണ്ട്. നരസിംഹത്തിൽ മമ്മൂട്ടിയെ അതിഥിയായി കൊണ്ടുവന്നപ്പോൾ മുതൽ അദ്ദേഹത്തിനൊപ്പമുള്ള സിനിമയെക്കുറിച്ചായിരുന്നു ഷാജി കൈലാസ് ചിന്തിച്ചത്. അധികം വൈകാതെ തന്നെ ആ മോഹം അദ്ദേഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു. ആ ചിത്രമാണ് വെള്ളിയേട്ടൻ. മമ്മൂട്ടിയെ നായകനാക്കി മുഴുനീള ചിത്രം ചെയ്യുമെന്ന് അദ്ദേഹം വാക്ക് നൽകിയിരുന്നു. ജനുവരിയിലായിരുന്നു നരസിംഹം റിലീസ് ചെയ്തത്. മികച്ച വിജയമായിരുന്നു ചിത്രം സ്വന്തമാക്കിയത്. ഇതിനു പിന്നാലെയായി അതേ വർഷം സെപ്റ്റംബറിലാണ് മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ വെള്ളിയേട്ടനും തിയേറ്ററുകളിലേക്ക് എത്തിയത്. മികച്ച സ്വീകാര്യതയായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. മമ്മൂട്ടിയുടെ കരിയറിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു വെള്ളിയേട്ടൻ. അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രത്തെയായിരുന്നു മമ്മൂട്ടി അവതരിപ്പിച്ചത്. സഹോദരന്മാരെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അദ്ദേഹം അവരുടെ സംരക്ഷണത്തിനായി ചെയ്യുന്ന കാര്യങ്ങളും അതിനിടയിൽ അരങ്ങേറുന്ന അപ്രതീക്ഷിത സംഭവങ്ങളിലൂടെയുമൊക്കെയാണ് ഈ സിനിമ മുന്നേറുന്നത്. പതിവ് പോലെ തന്നെ മാസ് ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും ഈ ചിത്രത്തിലും ഉണ്ടായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗിരീഷ് പുതഞ്ചേരി, മോഹൻ സിത്താര ടീമായിരുന്നു ഗാനങ്ങൾ ഒരുക്കിയത്. പ്രേക്ഷകർക്ക് ഇന്നും പ്രിയപ്പെട്ട മമ്മൂട്ടി ചിത്രങ്ങളിൽ ഒന്നാണ് വെള്ളിയേട്ടൻ. എല്ലാ തരത്തിലുമുള്ള കഥാപാത്രത്തെയും അവതരിപ്പിക്കാൻ കേൾപ്പുള്ള മമ്മൂട്ടിയിൽ അറയ്ക്കൽ മാധവനുണ്ണിയും സുരക്ഷിതമായിരുന്നു. മമ്മൂട്ടി മാത്രമല്ല, സഹോദരന്മാരായി എത്തിയവരും വില്ലന്മാരും എല്ലാം ഒരുപോലെ തിളങ്ങിയ സിനിമ കൂടിയാണ് വെള്ളിയേട്ടൻ. വാത്സല്യത്തിലെ വെള്ളിയേട്ടൻ കഥാപാത്രത്തിന് ഒരു ആക്ഷൻ മുഖം നൽകുകയായിരുന്നു വെള്ളിയേട്ടൻ എന്ന സിനിമ. നരസിംഹത്തിന് ശേഷം ഷാജി കൈലാസും രഞ്ജിത്തും ഒന്നിച്ച ചിത്രത്തിൽ മമ്മൂട്ടി നായകനായപ്പോൾ ഒരു തകർപ്പൻ ഹിറ്റ് ജനിക്കുകയായിരുന്നു. 2000 ഓണക്കാലത്ത് റിലീസ് ചെയ്ത വെള്ളിയേട്ടൻ തിയേറ്ററുകളിൽ 150 ദിവസം പ്രദർശിപ്പിച്ചു. മാധവൻ ഉണ്ണിയുടെ ഇട്ടിക്കണ്ടപ്പൻ പ്രയോഗവും ഹിറ്റായി. കലാഭവൻ മണി അവതരിപ്പിച്ച കാട്ടിപ്പള്ളി പപ്പൻ എന്ന വില്ലൻ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. രഞ്ജിത്ത് സംവിധായകനാകുന്നതിന് മുൻപാണ് വെള്ളിയേട്ടൻ എന്ന സിനിമ വരുന്നത്. വെള്ളിയേട്ടനിലെ ശിവമല്ലി പൂ പൊഴിക്കുമെന്ന ഗാനരംഗം ചിത്രീകരിച്ചത് രഞ്ജിത്ത് ആണ്. ശോഭനയായിരുന്നു ചിത്രത്തിലെ നായിക. പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സായ്കുമാറാണ്. പട്ടേരി ശിവരാമൻ എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. എന്തായാലും ഇന്നും മലയാളികളുടെ മനസ്സിൽ വെള്ളിയേട്ടൻ എന്ന സിനിമ ഇപ്പോഴും നിലനിൽക്കുന്നു. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഫിലിമിബീറ്റ് മലയാളം സന്ദർശിക്കും.